കവിയും നിരൂപകനും നാടകകൃത്തും ഗാനരചയിതാവുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായരുടെ കവിതകളാണ് ഇന്ന് കവിതാരാമത്തിൽ. സാമൂഹിക നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഇദ്ദേഹം വനനശീകരണത്തിനും പരിസ്ഥിതി നശീകരണത്തിനുമെതിരെ രചിച്ച സൈലന്റ് വാലി എന്ന നാടകം കേരള സംസ്ഥാന വനം വകുപ്പിൻ്റെ ഏറ്റവും നല്ല നാടകത്തിനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുള്ള ഇദ്ദേഹം നിരവധി കലാകാരന്മാരെ കവിതാ നാടകരംഗങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. കവിത ശ്യാമക്കല്ല്. ഈ കവിതയ്ക്ക് ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ഒരു കറുത്ത കല്ല് സ്ഥാപിച്ചു. നമ്മൾ തന്നെ ശ്യാമക്കല്ല് എന്നൊക്കെ പറയും. അത് ലോകത്തിലെ ഏറ്റവും വലിയ വിപ്ലവമായിരുന്നു. കാരണം സവർണർക്ക് മാത്രം ഈശ്വരനെ ആരാധിക്കാനും പ്രതിഷ്ഠിക്കാനുമുള്ള അവകാശമുണ്ടായിരുന്ന ഒരു കാലം. അന്ന് ശ്രീനാരായണ ഗുരു കൊടി തൂക്കി മലയുടെ അടിവാരത്തുകൂടി ഒഴുകുന്ന അരുവിപ്പുറത്തെ ആ നദിയിൽ തപസ് ചെയ്ത ശേഷം നദിയിലിറങ്ങി ഒരു കറുത്ത കല്ലെടുത്ത് അരുവിപ്പുറത്ത് സ്ഥാപിച്ചിട്ട് പറഞ്ഞു, ഇത് നമ്മുടെ ശിവനാണ്, അല്ലെ എൻ്റെ ശിവനാണ് എന്ന് പറഞ്ഞു. ഏറ്റവും വലിയൊരു വിപ്ലവമായിരുന്നു. ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യനെ ഒന്നിച്ചു കൊണ്ടുവരുവാനുള്ള ആദ്യത്തെ ശ്രമം, കേരളത്തിലൊരു നവോത്ഥാനത്തിൻ്റെ ശ്രമമായിരുന്നു അത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ളൊരു കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ശ്യാമക്കല്ല്. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു, കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു, കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. മുങ്ങിയെടുത്തൊരാ ശ്യാമവർണ്ണക്കല്ല് മുക്കണ്ണനായി പ്രതിഷ്ഠയായി. മുങ്ങിയെടുത്തൊരാ ശ്യാമവർണ്ണക്കല്ല് മുക്കണ്ണനായി പ്രതിഷ്ഠയായി. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു, കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. അഷ്ടബന്ധങ്ങൾ ഒന്നുമില്ലാതെ ഇഷ്ടമായി കല്ലുകളൊന്നു ചേർന്നു. അഷ്ടബന്ധങ്ങൾ ഒന്നുമില്ലാതെ ഇഷ്ടമായി കല്ലുകളൊന്നു ചേർന്നു. ദൃഷ്ടികൾ പോലും വിസ്മയം പൂണ്ടെന്ന് ദൃഢമായി ലിംഗപ്രതിഷ്ഠയായി. ദൃഷ്ടികൾ പോലും വിസ്മയം പൂണ്ടെന്ന് ദൃഢമായി ലിംഗപ്രതിഷ്ഠയായി. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു, കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. ശില്പി പൂജാരികളാരുമേയില്ലാതെ ശിലയാർക്കും ദേവപ്രതിഷ്ഠയാക്കാം. ശില്പി പൂജാരികളാരുമേയില്ലാതെ ശിലയാർക്കും ദേവപ്രതിഷ്ഠയാക്കാം. ഒരു നവോത്ഥാനം മഹത്തായൊരാശയം ഒരുമയിൽ ഉദ്ഘോഷിച്ച കാലം. ഒരു നവോത്ഥാനം മഹത്തായൊരാശയം ഒരുമയിൽ ഉദ്ഘോഷിച്ച കാലം. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു, കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. ശ്വേതവർണ്ണനോടു ശ്യാമവർണ്ണൻ ചൊല്ലി ശിവനാണിതെന്നും നമ്മുടേത്. ശ്വേതവർണ്ണനോടു ശ്യാമവർണ്ണൻ ചൊല്ലി ശിവനാണിതെന്നും നമ്മുടേത്. കോപിഷ്ടരായി പാഞ്ഞു പോയവർ വന്നില്ല, കോപിഷ്ടനല്ലാതെ നിന്നു ദേവൻ. കോപിഷ്ഠരായി പാഞ്ഞു പോയവർ വന്നില്ല, കോപിഷ്ഠനല്ലാതെ നിന്നു ദേവൻ. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു, കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. ജാതിഭേദമില്ല, മതദ്വേഷമില്ല, മാനവർ വാഴണം സോദരരായി. പ്രബുദ്ധരായി തീരുവാൻ വിദ്യ നൽകി ഗുരു, പ്രബലർ നാം സംഘമായി ചേർന്നിടുവിൻ. പ്രബുദ്ധരായി തീരുവാൻ വിദ്യ നൽകി ഗുരു, പ്രബലർ നാം സംഘമായി ചേർന്നിടുവിൻ. മനുഷ്യത്വമെന്നും ലഹരിയായി മാറണം, മതജാതി ലഹരിയോ മരണഹേതു.
മനുഷ്യത്വമെന്നും ലഹരിയായി മാറണം, മതജാതി ലഹരിയോ മരണഹേതു. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. മുങ്ങിയെടുത്തൊരാ ശ്യാമവർണ്ണക്കല്ല് മുക്കണ്ണനായി പ്രതിഷ്ഠയായി. മുങ്ങിയെടുത്തൊരാ ശ്യാമവർണ്ണക്കല്ല് മുക്കണ്ണനായി പ്രതിഷ്ഠയായി. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. കൊടി തൂക്കി മലയിൽ ധ്വനിയുണർന്നു കൊടിയ തപസ്സിൻ്റെ ആത്മനാദം. കവിത കൊന്നക്കണി. കൊന്നക്കണിയെക്കുറിച്ച് രണ്ട് വാക്ക്. കൊന്ന പൂക്കുന്നത് എല്ലാവരുടെയും വിശ്വാസം വിഷു വരുമ്പോൾ മാത്രമാണെന്നാണ്. അല്ല, കൊന്ന വിഷു വരുന്നതിനും ഏറെ മുമ്പ്, വിഷു കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞാലും കൊന്ന പൂത്തുകൊണ്ടേയിരിക്കും. ആ മഞ്ഞവർണ്ണം കാണാൻ ആർക്കാണ് കൗതുകമില്ലാത്തത്? കൃഷ്ണനെ ഓർക്കാത്തത് ആരാണ്? കൊന്നക്കണി എന്ന കവിത. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്നക്കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. കെണിയൊരുക്കും കെട്ട കാലത്തിത കൊന്നക്കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. കൊന്നു തിന്നുന്ന മനുജർക്കു മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കൊന്നു തിന്നുന്ന മനുജർക്കു മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കെണിയൊരുക്കും കെട്ട കാലത്തിതാ കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. വിഷു വന്നു നിറയും മനസ്സിൻ്റെ വാക്കിലും വിഷമോറും മാനവ ചിന്ത വായിക്കുന്നിതാ. വിഷു വന്നു നിറയും മനസ്സിൻ്റെ വാക്കിലും വിഷമോറും മാനവ ചിന്ത വായിക്കുന്നിതാ. വിദ്യയാൽ അഹങ്കാര പ്രബുദ്ധർ നാമേവം വിത്തമാർഗം തിരയുന്നതെവിടെയും. വിദ്യയാൽ അഹങ്കാര പ്രബുദ്ധർ നാം ഏവം വിത്തമാർഗം തിരയുന്നതെവിടെയും. കെണിയൊരുക്കും കെട്ട കാലത്തിതാ കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. മരണമന്ത്രം ഉരുവിട്ടു ഇവിടെ നീ ഭീകര മനനവൃത്തിയാൽ ആസ്തി പെരുപ്പിച്ചു. മരണമന്ത്രം ഉരുവിട്ടു ഇവിടെ നീ ഭീകര മനനവൃത്തിയാൽ ആസ്തി പെരുപ്പിച്ചു. മരണമന്ത്രച്ചതിയോതി ജീവിതം മതിവരാത്തൊരാ സ്വാർത്ഥം വിളയിച്ചു. മരണമന്ത്രച്ചതിയോതി ജീവിതം മതിവരാത്തൊരാ സ്വാർത്ഥം വിജയിച്ചു. കെണിയൊരുക്കും കെട്ട കാലത്തിതാ കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയാൽ. കൊന്ന പൂക്കും വിഷു വരും മുന്നെയായി കൊന്നിടാതെന്ന സഹജീവ മന്ത്രമായി. കൊന്ന പൂക്കും വിഷു വരും മുന്നിലായി കൊന്നിടാതെന്ന സഹജീവ മന്ത്രമായി. കൊന്ന തൂകും മതീവര കാഴ്ചയിൽ കൊന്നു തിന്നാതെ പൂത്തിടാം സ്നേഹമായി. കൊന്ന തൂകും മതീവര കാഴ്ചയിൽ കൊന്നു തിന്നാതെ പൂത്തിടാം സ്നേഹമായി. കെണിയൊരുക്കും കെട്ട കാലത്തിതാ കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കെണിയൊരുക്കും കെട്ട കാലത്തിതാ കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കൊന്നു തിന്നുന്ന മനുജർക്കു മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കൊന്നു തിന്നുന്ന മനുജർക്ക് മുന്നിലായി കൊന്ന പൂത്തു ശാന്തി മന്ത്രം ജപിക്കുന്നു. കെണിയൊരുക്കും കെട്ട കാലത്തിതാ കൊന്ന കണിയൊരുക്കുന്നു സ്നേഹപ്രതീക്ഷയായി. കവിത അഗ്നിക്കാവടി. എൻ്റെ ഗുരുനാഥന് പ്രണാമമായിട്ടാണ് ഈ കവിത അവതരിപ്പിക്കുന്നത്. എൻ്റെ ആദരണീയനായ ഗുരുനാഥൻ ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ സാർ കാവ്യലോകത്തും അല്ലാതെയും ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്നും ഗുരുനാഥനാണ്.
അദ്ദേഹമാണ് ആദ്യമായി ലോക മലയാള സമ്മേളനം, മലയാള ഭാഷയെ ലോകത്തിൻ്റെ നെറുകയിൽ പറപ്പിച്ച ഒരു മഹാദേഹമായിരുന്നു അദ്ദേഹം. അദ്ദേഹം നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ മുന്നിൽ, ഓർമ്മയുടെ മുന്നിൽ ഈ കവിത അവതരിപ്പിക്കുന്നു. അഗ്നിക്കാവടി. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി മാനവ സ്നേഹത്തിൻ ശക്തി പൂജയ്ക്കു കാവ്യ സൂനങ്ങളർപ്പിച്ച ഗ്രാമീണ സംസ്കൃതി ഗായകൻ. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി മാനവ സ്നേഹത്തിൻ ശക്തി പൂജയ്ക്കു കാവ്യ സൂനങ്ങളർപ്പിച്ച ഗ്രാമീണ സംസ്കൃതി ഗായകൻ. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി തിളച്ച മണ്ണിൽ കാൽ ചവിട്ടി ചവിട്ടി പിന്നെയും ഇതാ തിരികയാർത്തിരമ്പുന്നൊരഗ്നിക്കാവടി. തിളച്ച മണ്ണിൽ കാൽ ചവിട്ടി ചവിട്ടി പിന്നെയും ഇതാ തിരികയാർത്തിരമ്പുന്നൊരഗ്നിക്കാവടി. പുതിയ കൊല്ലന്റെ ചുടുമനസ്സിന്നാലയിൽ തീ ഊതി ഊതി വീർപ്പിച്ചൊരു വിപ്ലവ ചോപ്പുനീ. പുതിയ കൊല്ലന്റെ ചുടുമനസ്സിന്നാലയിൽ തീ ഊതി ഊതി വീർപ്പിച്ചൊരു വിപ്ലവ ചോപ്പുനീ. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി ഗുരുശ്രേഷ്ഠനങ്ങെന്നും കവിവര്യനല്ലയോ കാലത്തിൻ മുമ്പേ പറന്നതാം കൃഷ്ണഗതിപ്പക്ഷി. ഗുരുശ്രേഷ്ഠനങ്ങെന്നും കവിവര്യനല്ലയോ കാലത്തിൻ മുമ്പേ പറന്നതാം കൃഷ്ണഗതിപ്പക്ഷി. വിദ്യാലയം സർവകലാശാലകളിൽ അംഗപ്പയറ്റിൽ തടവറയൊട്ടു ഭയക്കാതിരുമ്പായി നിന്നവൻ. വിദ്യാലയം സർവകലാശാലകളിൽ അംഗപ്പയറ്റിൽ തടവറയൊട്ടു ഭയക്കാതിരുമ്പായി നിന്നവൻ. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി സ്വാതന്ത്ര്യകാംക്ഷയ്ക്കു ജീവിതം ഹോമിച്ചോൻ, അസ്വതന്ത്ര കറുപ്പ് കാൽ തട്ടിയെറിഞ്ഞവൻ. സ്വാതന്ത്ര്യകാംക്ഷയ്ക്കു ജീവിതം ഹോമിച്ചോൻ, അസ്വതന്ത്ര കറുപ്പ് കാൽ തട്ടിയെറിഞ്ഞവൻ. ഇതാ തിളച്ച മണ്ണിൽ കാൽ ചവിട്ടി ചവിട്ടി പിന്നെയും തിരികയാർത്തിരമ്പുന്നൊരഗ്നിക്കാവടി. ഇതാ തിളച്ച മണ്ണിൽ കാൽ ചവിട്ടി ചവിട്ടി പിന്നെയും തിരികയാർത്തിരമ്പുന്നൊരഗ്നിക്കാവടി. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി കണ്ണശ്ശനെഴുത്തച്ഛൻ കേരള പാണിനിമാർത്തൻ കർമ്മപഥങ്ങൾക്കു ഭാഷ്യം ചമച്ചവൻ. കണ്ണശ്ശനെഴുത്തച്ഛൻ കേരള പാണിനിമാർത്തൻ കർമ്മപഥങ്ങൾക്ക് ഭാഷ്യം ചമച്ചവൻ. ഭാഷാ സംസ്കൃതിക്കടിസ്ഥാനമാനം കുറിച്ചവൻ, ലോക മലയാള ഭാഷാ കൊടിമരം നാട്ടിയോൻ. ഭാഷാ സംസ്കൃതിക്കടിസ്ഥാനമാനം കുറിച്ചവൻ, ലോക മലയാള ഭാഷാ കൊടിമരം നാട്ടിയോൻ. ഇതാ തിളച്ച മണ്ണിൽ കാൽ ചവിട്ടി ചവിട്ടി പിന്നെയും തിരികയാർത്തിരമ്പുന്നൊരഗ്നിക്കാവടി. ഇതാ തിളച്ച മണ്ണിൽ കാൽ ചവിട്ടി ചവിട്ടി പിന്നെ തിരികയാർത്തിരമ്പുന്നൊരഗ്നിക്കാവടി. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി മാനവ സ്നേഹത്തിൻ ശക്തി പൂജയ്ക്കു കാവ്യ സൂനങ്ങളർപ്പിച്ച ഗ്രാമീണ സംസ്കൃതി ഗായകൻ. മാനവ സ്നേഹത്തിൻ ശക്തി പൂജയ്ക്കു കാവ്യ സൂനങ്ങളർപ്പിച്ച സംസ്കൃതി ഗായകൻ. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി മാനവ സ്നേഹത്തിൻ ശക്തി പൂജയ്ക്കു കാവ്യ സൂനങ്ങളർപ്പിച്ച ഗ്രാമീണ സംസ്കൃതി ഗായകൻ. ആവുന്നത്ര ഉച്ചത്തിൽ വിളിപ്പതുണ്ടാരോ, ഈ വീട്ടിലാരുമില്ലേ എന്ന ചോദ്യശരവുമായി കവിത കപ്പവാഴപ്പഴം. ഈ പേരിടാൻ ഒരു പ്രത്യേക പശ്ചാത്തലമുണ്ട്. പ്രകൃതി സ്നേഹിയായ, പ്രകൃതിയുടെ അമ്മയെന്നൊക്കെ നമ്മൾ കാവ്യഭാഷയിലും ജീവിത കർമ്മങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള കവയിത്രി സുഗതകുമാരിയെക്കുറിച്ച് ഒരു ഓർമ്മക്കവിതയാണിത്. ടീച്ചറുടെ വീട്ടിൽ ജന്മനാളിന് ഒരു പൊന്നാട ചാർത്താൻ ചെന്നപ്പോൾ സ്നേഹപൂർവ്വം ആ പൊന്നാട സ്വീകരിച്ചിട്ട് എന്നോട് പറഞ്ഞു,
ശ്രീകണ്ഠ, എനിക്ക് പൊന്നാടയേക്കാളും നിങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു കപ്പ വാഴപ്പഴം വാങ്ങിക്കൊണ്ട് വന്നാൽ എനിക്ക് വലിയ സന്തോഷമാകും. അപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ഇനി ഞാൻ വരുമ്പോൾ കപ്പ വാഴപ്പഴം വാങ്ങിക്കൊണ്ടുവരും. പക്ഷേ ടീച്ചർക്ക് ഈ കോവിഡ് മഹാമാരി നിന്ന് രക്ഷ നേടാൻ സാധിച്ചില്ല. എനിക്ക് ടീച്ചറെ കണ്ട് കപ്പ വാഴപ്പഴം വാങ്ങിക്കൊടുക്കാനും സാധിച്ചില്ല. ആ ദുഃഖത്തിൽ നിന്ന് ഉണ്ടായ ഒരു കവിതയാണ് കപ്പ വാഴപ്പഴം. സുഗതകുമാരിക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ കവിത അവതരിപ്പിക്കുന്നു. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? ഇതൊന്നുമേ വേണ്ടെനിക്കേകുക ഇനിക്കുന്നൊരു കപ്പവാഴപ്പഴം. ഇതൊന്നുമേ വേണ്ടെനിക്കേകുക ഇനിക്കുന്നൊരു കപ്പവാഴപ്പഴം. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? നിങ്ങളേകുമാ സ്നേഹമരന്തം അതൊന്നു ഞാൻ നുണഞ്ഞു പശിയകറ്റിടാം. നിങ്ങളേകുമാ സ്നേഹമരന്തം അതൊന്നണഞ്ഞു ഞാൻ പശിയകറ്റിടാം. നിങ്ങളിൽ തുളുമ്പുമാ മാനസ സ്നേഹനീർ ഞാനൊന്നു നുണയട്ടെ ഹാ ദാഹമടക്കിടാം. നിങ്ങളിൽ തുളുമ്പുമാ മാനസ സ്നേഹനീർ ഞാനൊന്നു നുണയട്ടെ ഹാ ദാഹമടക്കിടാം. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? നിങ്ങൾ തൻ ഭവന സന്ദർശനം ഇന്ന് പുണ്യം, സായുജ്യമേകുന്നതെനിക്കെന്നുമെന്നും. നിങ്ങൾ തൻ ഭവന സന്ദർശനം എനിക്ക് പുണ്യം, സായുജ്യമേകുന്നതെനിക്കെന്നുമെന്നും. അതു ഞാൻ പകർന്നോട്ടെ നിങ്ങൾക്കിതെല്ലാമേ ലേശവും ഊനം വരാതെ ഈ വേളയിൽ. അതു ഞാൻ പകർന്നോട്ടെ നിങ്ങൾക്കിതെല്ലാമേ ലേശവും ഊനം വരാതെ ഈ വേളയിൽ. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? അമ്മേ, ഇനിയെത്തും നേരം മറക്കാതെ ഏകിടാം കപ്പവാഴപ്പഴമൊന്നു ചൊല്ലിനാൻ. അമ്മേ, ഇനിയെത്തും നേരം മറക്കാതെ ഏകിടാം കപ്പവാഴപ്പഴപ്പൊതിയൊന്നു ചൊല്ലിനാൻ. അമ്മേ, ഇനിയെത്തും നേരം മറക്കാതെ ഏകിടാം കപ്പവാഴപ്പഴപ്പൊതിയൊന്നു ചൊല്ലിനാൻ. കൺകളിൽ കണ്ടു ഒളിഞ്ഞൊരാ ചിരിയത്, കൺകളിൽ കണ്ടു ഒളിഞ്ഞൊരാ ചിരിയത്, ചുണ്ടിലേക്കൂറി വന്ന് മന്ദം വിലസുവതു. കൺകളിൽ കണ്ടു ഒളിഞ്ഞൊരാ ചിരിയത്, ചുണ്ടിലേക്കൂറി വന്നു മന്ദം വിലസുവത്. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? മാളുകൾ കഴിഞ്ഞിഹ മാസങ്ങളിഴഞ്ഞുപോയി കോവിഡ് മഹാമാരി പടർന്നിഹ നാടാകെ. മാളുകൾ കഴിഞ്ഞിഹ മാസങ്ങളിഴഞ്ഞുപോയി കോവിഡ് മഹാമാരി പടർന്നിഹ നാടാകെ. ഒന്നു കണ്ട പഴപ്പൊതിയേകിടാൻ വിധിതരമല്ല ഖിന്നചിത്തനായി മാരിയെ പഴിച്ചിരുന്നു ഞാൻ. ഒന്നു കണ്ട പഴപ്പൊതിയേകിടാൻ വിധിതരമല്ല ഖിന്നചിത്തനായി മാരിയെ പഴിച്ചിരുന്നു ഞാൻ. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട? കറുത്ത സൂര്യനാണെന്നുദിച്ചത് ഹാ, കറുത്ത സൂര്യനാണെന്നുദിച്ചത് ഹാ, കറുത്ത വാർത്തയാണെന്നു ഞാൻ ശ്രവിച്ചത്. കറുത്ത സൂര്യനാണെന്നുദിച്ചത് ഹാ, കറുത്ത വാർത്തയാണെന്നു ഞാൻ ശ്രവിച്ചത്. കഴിഞ്ഞുപോയി അമ്മഹജ്ജീവനാ മാരിയിൽ കഷ്ടം, കഴിഞ്ഞുപോയി അമ്മഹജ്ജീവനാ മാരിയിൽ കഷ്ടം. കാലം കവർന്നീ പ്രകൃതിയെ കാക്കുന്നൊരമ്മയെ, കാലം കവർന്നീ പ്രകൃതിയെ കാക്കുന്നൊരമ്മയെ. മകനേ, എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട?
മകനെ എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട, ഇതൊന്നുമേ വേണ്ടെനിക്കേകുക ഇനിക്കുന്നൊരു കപ്പവാഴപ്പഴം, ഇതൊന്നുമേ വേണ്ടെനിക്കേകുക ഇനിക്കുന്നൊരു കപ്പവാഴപ്പഴം, മകനെ എനിക്കെന്തിനാണീ പൊന്നൂൽ കസവാട. കവിത വൃദ്ധ. വാർദ്ധക്യം എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു, അവർക്കും അവരുടെ അടുത്ത തലമുറയ്ക്കും. വാസ്തവത്തിൽ വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അത് ധന്യമാണ്, അതിൽ പ്രശ്നങ്ങളില്ല. പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അത് പ്രശ്നമായി മാറുന്നത് എന്നാണ്. മക്കളെ എല്ലാം തന്നെ വളരെ കാര്യമായി കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തി അവസാനം മക്കളിൽ നിന്ന് ത്യജിക്കപ്പെടുന്ന ജീവിതങ്ങളാണ് നമുക്ക് കൂടുതലായും കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ളൊരു കവിത ഞാനിവിടെ അവതരിപ്പിക്കാം. വൃദ്ധ എന്നാണ് ഈ കവിതയുടെ പേര്. വൃദ്ധ. വൃദ്ധയിരിക്കുന്നു, ദുഃഖം ഉള്ളിലൊതുക്കി, ദുസ്വപ്നങ്ങളെ ഭയന്ന്, ദുഃഖ സത്യങ്ങളെ ഓർത്ത്, ദൂരത്തെ അരികെ വിളിച്ചുകൊണ്ട് വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. വൃദ്ധയിരിക്കുന്നു, ദുഃഖം ഉള്ളിലൊതുക്കി, ദുസ്വപ്നങ്ങളെ ഭയന്ന്, ദുഃഖ സത്യങ്ങളെ ഓർത്ത്, ദൂരത്തെ അരികെ വിളിച്ചുകൊണ്ട് വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. വൃദ്ധയിരിക്കുന്നു, ദുർവിധിയെ ശപിച്ചുകൊണ്ട്, ദുരാഗ്രഹിയായ തൻ്റെ കണവനെ ദുഷിച്ചുകൊണ്ട്, ദുർനടത്തക്കാരായ തെമ്മാടികളായ ദുഷ്ടന്മാരായ മക്കളെ തെറി പറഞ്ഞ് വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. വൃദ്ധയിരിക്കുന്നു, ദുർവിധിയെ ശപിച്ചുകൊണ്ട്, ദുരാഗ്രഹിയായ തൻ്റെ കണവനെ ദുഷിച്ചുകൊണ്ട്, ദുർനടത്തക്കാരനായ തെമ്മാടിയായ ദുഷ്ടന്മാരായ മക്കളെ തെറി പറഞ്ഞ് വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. വൃദ്ധയിരിക്കുന്നു, ദുഃഖം കണ്ണിലൊതുക്കി, ഇടിഞ്ഞു പൊളിഞ്ഞ കൺമതിൽ നോക്കി, കൊത്തളം നോക്കി, കൊട്ടാരം പോൽ വാതിൽ നോക്കി, ഓലമേയാത്ത അങ്ങേ പുര നോക്കി വൃദ്ധയിരിക്കുന്നു. വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. ദുഃഖം കണ്ണിലൊതുക്കി, ഇടിഞ്ഞു പൊളിഞ്ഞ കൺമതിൽ നോക്കി, കൊത്തളം നോക്കി, കൊട്ടാരം പോൽ വാതിൽ നോക്കി, ഓലമേയാത്ത അങ്ങേപ്പുര നോക്കി വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. ദുഃഖം നിശ്വാസങ്ങളിൽ ഒതുക്കി, ചത്തുപോയ ഉടപ്പിറപ്പുകളെ ഓർത്ത്, അവർ തന്നോട് ചെയ്ത ക്രൂരതയോർത്ത്, അവർ ഒടുവിലെങ്ങനെ മരിച്ചെന്നോർത്ത്, അവരുടെ ശവക്കുഴികളെ നോക്കി വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. ദുഃഖ നിശ്വാസങ്ങളിൽ ഒതുക്കി, ചത്തുപോയ കുടപ്പിറപ്പുകളെ ഓർത്ത്, അവർ തന്നോട് ചെയ്ത ക്രൂരതയോർത്ത്, അവർ ഒടുവിലെങ്ങനെ മരിച്ചെന്നോർത്ത്, അവരുടെ ശവക്കുഴികളെ നോക്കി വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. സന്ധ്യയെ നോക്കി, സന്ധ്യയിൽ തിളങ്ങുന്ന മേഘങ്ങൾ നോക്കി, അതിൻ്റെ ദുഃഖമായ ഇരുട്ടിനെ നോക്കി, ആ ഇരുട്ടിൽ തൻ്റെ നിഴൽ മറയുന്നതും നോക്കി, കിതപ്പില്ലാതെ, സ്വപ്നങ്ങളില്ലാതെ ഹൃദയവുമായി വൃദ്ധയിരിക്കുന്നു. വൃദ്ധയിരിക്കുന്നു, പിറുപിറുക്കുന്നു. സന്ധ്യയെ നോക്കി, സന്ധ്യയിൽ തിളങ്ങുന്ന മേഘങ്ങൾ നോക്കി, അതിൻ്റെ ദുഃഖമായ ഇരുട്ടിനെ നോക്കി, ആ ഇരുട്ടിൽ തൻ്റെ നിഴൽ മറയുന്നതും നോക്കി, കിതപ്പില്ലാതെ, സ്പന്ദനമില്ലാത്ത ഹൃദയവുമായി വൃദ്ധയിരിക്കുന്നു. വൃദ്ധയിരിക്കുന്നു.